എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ജംഷഡ് ഗപ്പോ യുവർ ബഡി ട്രാവലറാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ വേറെ ഒന്നുമല്ല, ഇപ്പോൾ 2-3 ദിവസമായി മഴ നിർത്താതെ പെയ്യാണ്. അപ്പോൾ നിർത്താതെ പെയ്ത സമയത്ത് നമ്മുടെ CK റോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു അവസ്ഥയാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഭയങ്കര ഭാഗ്യവാന്മാരാണ്. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഈ അറ്റാച്ച്ഡ് ബാത്റൂം എന്നൊക്കെ പറയുന്നത് പോലെ അറ്റാച്ച്ഡ് തോടാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന റോഡ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വണ്ടിയൊക്കെ കഴുകണമെന്നുണ്ടെങ്കിൽ വാട്ടർ സർവീസിന് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബീച്ച് റോഡാണ്. അപ്പോൾ ഈ വാട്ടർ സർവീസിന് പോകേണ്ട കാര്യമെന്ന് പറയാൻ കാരണം ഈ പണ്ട് ഏതൊരു പഴയൊരു സിനിമയിലുണ്ടായിരുന്നു, എനിക്ക് സന്ദേശം എന്ന് പറയുന്ന സിനിമയാണെന്ന് തോന്നുന്നു. ഒരു അവിടുത്തെ പഞ്ചായത്ത് ഭരിക്കുന്ന ആൾക്കാരുടെ അണ്ടറിൽ എന്താ പറയുക, ഒരു ഇത് പാസ്സാക്കണം, ഒന്നുകിൽ റോഡ് അല്ലെങ്കിൽ തോട്, ഏതാണ് വേണ്ടതെന്ന് വെച്ചപ്പം ഒരു മഹാനായ ഒരു വ്യക്തി അതിൽ പറയുന്നുണ്ട്, നമുക്ക് എന്തുകൊണ്ട് തോട്ടിലൂടെ റോഡായിക്കൂടാ. അപ്പോൾ ആ വ്യക്തിയുടെ ഒരു എന്താ പറയുക, ഒരു ബുദ്ധിപരമായിട്ടുള്ള നീക്കമാണ് നമ്മളിവിടെയും നടന്നിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും നല്ലൊരു ആധുനിക രീതിയിൽ സജ്ജീകരിച്ച റോഡുകൾ നമുക്ക് മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. വേറെ ഈ ദുനിയാവിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ കണ്ടോ, ബീച്ച് റോഡ് എന്നുള്ള സംഭവമാണ്. ഇവിടെയൊക്കെ ഓട്ടോ എടുത്തിട്ട് പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഓട്ടോൻ്റെ അകത്തേക്ക് വെള്ളം കയറുന്നു, അമ്മാതിരി വെള്ളം കയറിയിട്ടുള്ളത്. പക്ഷേ ഇത് എവിടുന്നാണ് വരുന്നത്? മഴ മറ്റേ ഇത് എവിടത്തേക്കാണ് പോകേണ്ടത്? ഓവുചാലിലേക്കാണ്. ഓവുചാൽ നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ റോഡൊക്കെ നല്ല റോഡാണ് കേട്ടോ. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ വെള്ളം ഓട്ടോയിലേക്ക് കയറുന്നുണ്ടായി? പിന്നെ വെച്ചാൽ ഇത് റോഡ് ഇപ്പോൾ വെള്ളം അവിടെ വെറ്റുകയാണെങ്കിൽ റോഡ് കട്ടറോ അങ്ങനത്തെ ഒന്നുമല്ല, നല്ല നീറ്റ് റോഡാണ്. പക്ഷെ ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം കെട്ടിയിരിക്കുന്നതെന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഒന്നാമത് വീടുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടായിരിക്കാം. കാരണം എല്ലാ വീടും ഹൈറ്റിലാണ്, റോഡ് മാത്രം കുറച്ച് താഴ്ചയിലായതുകൊണ്ടാവാം. പിന്നെ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് വണ്ടി ഇപ്പോൾ പറഞ്ഞ പോലെ വണ്ടി ഇപ്പം മഴയൊക്കെ ഇതായി കുറച്ച് ചെളിയൊക്കെ പോയി കഴിഞ്ഞാൽ ആരും വാട്ടർ സർവീസിങ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇതിലൂടെ 2 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ട് പോയി വണ്ടി നീറ്റായിട്ട് കഴിയും. അപ്പോൾ ഹൈടെക്ക് സംഭവമാണ് ഇത്. ഇത് നമ്മളെ ബീവി റോഡ് നമ്മളെ ഓവർ ബ്രിഡ്ജിൻ്റെ താഴെയുള്ള അവസ്ഥയാണ്. ആ ഓട്ടോ ഉണ്ട്, അതിപ്പം മിക്കവാറും മുങ്ങുന്നത്. അത്രയും വെള്ളം അവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്. ഇതും പറഞ്ഞതുപോലെ എവിടത്തേക്കാണ് പോകേണ്ടത്, എന്താ പോവാത്തത് എന്നുള്ള ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടൊരു എപ്പിസോഡ് ഇട്ടതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.